വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. കുറച്ച് കിച്ചണിലേക്കുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിയിരിക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ബൗളും 2 ട്രേയും ഉണ്ട്, അത് പരിചയപ്പെടുത്താം. ബൗളാണ് ആദ്യം തന്നെ. ഇത് ഒരു ബൗളാണ്. ഓവനിൽ വെച്ച് ഭക്ഷണങ്ങൾ ചൂടാക്കാനും നമുക്ക് കറികളൊക്കെ സെർവ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ബൗള്. നല്ല ബൗളാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റീൻ്റെ ബൗൾ തന്നെയാണത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഇതിൻ്റെ വലുതാണ് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം. ഇതും അത് തന്നെ, അതേ ക്വാളിറ്റീൻ്റെ ബൗളാണ്. കുറച്ച് വലുതാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 518 രൂപയാണ്. ഇത് 550 രൂപ. അപ്പോൾ ഇത് 2 ബൗളായി. ഇനി അടുത്തത് നമ്മൾ ട്രേ ആണ്, ഗ്ലാസ്. അടുത്തതിന് ട്രേ ആണ് 2 എണ്ണം. ഒരു ഓവൽ ഷേപ്പിൻ്റെ ഇത് ട്രേയും ഒരു സ്ക്വയറും. ഇത് അതുപോലെ തന്നെയാണ് കേട്ടോ. ഓവനിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. നമുക്കിനി പുഡിങ്ങൊക്കെ ഉണ്ടാക്കാം. നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്. ഓവനിലൊക്കെ വെച്ച് നമുക്ക് വെക്കാനൊക്കെ പറ്റുന്ന ഒരു ട്രേ ആണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് വെച്ചാൽ 620 രൂപ കേട്ടോ ഇതിൻ്റെ വില. ഇത് 670 വേണ്ട. നല്ലൊരു ട്രേ ആണ്. അടുത്തത് ഗ്ലാസ് ആണ് കേട്ടോ. ഇത് ജ്യൂസൊക്കെ എടുക്കാനും നമുക്ക് വെള്ളം സെർവ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഗ്ലാസ്സാണ്. ഇത് തന്നെ 3 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ വില വരുന്നത് ഇതാണ്. ഗ്ലാസ്സുകൾ പ്ലെയിൻ ഗ്ലാസ്സാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല ഗ്ലാസ്സുകളാണ്, ഇഷ്ടമായി. ഇത് 6 എണ്ണത്തിൻ്റെ സെറ്റാണ്. അപ്പോൾ 6 എണ്ണത്തിൻ്റെ സെറ്റ് ഇത് 3 ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 500 രൂപയാണ് കേട്ടോ. ഇത് അതേപോലെ തന്നെ ചെറിയ ഗ്ലാസ്സുകൾ, നമ്മൾ ചായ കുടിക്കാൻ, വീട്ടിലേക്ക് ചായ കുടിക്കാൻ പറ്റിയ തരം ഗ്ലാസ്സുകളാണ്. ഇത് 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. 6 എണ്ണം വീതമാണ് വരുന്നത്. ഒരു ബോക്സിൽ 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല ഇതുണ്ട്. അത്യാവശ്യവും ചായയൊക്കെ നല്ല രീതിയിൽ കൊള്ളുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ്. കണ്ടാലൊരു ചെറുതായിട്ട് തോന്നും, പക്ഷേ അല്ല, നല്ല അത്യാവശ്യം ചായ കൊള്ളുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 350 രൂപ കേട്ടോ. ഇതും 2 സെറ്റാണ് വാങ്ങിയിരിക്കുന്നത്. ഇതൊരു ഗ്ലാസിൻ്റെ ബോക്സ് തന്നെ കേട്ടോ. ആ ചായ കുടിക്കുന്ന ഗ്ലാസ് കണ്ടില്ലേ നമ്മളിത്, വേണ്ട അതേ ഡിസൈൻ തന്നെ വലിയ ഗ്ലാസ്സാണ്. ജ്യൂസൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഗ്ലാസ്സാണ് കേട്ടോ. കണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ വലിയ ഗ്ലാസ് തന്നെയാണിത്. ആ ചായ കുടിക്കാൻ വാങ്ങിയ ഗ്ലാസ്സിൻ്റെ തന്നെ അതേ ഡിസൈനിൽ തന്നെയുള്ള ഗ്ലാസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കണ്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. കാണാൻ തന്നെ നമുക്ക് ഇത് 6 എണ്ണം കേട്ടോ ഞാൻ വാങ്ങിയേക്കണത്. ഇതിൻ്റെ വില വന്നിട്ട് 238 രൂപ കേട്ടോ. ഇത് ഈ 6 ഗ്ലാസ്സിന് 238 രൂപയാണ് ഞാൻ വാങ്ങിക്കണം. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് ഒരു അപ്പച്ചട്ടിയാണ്, ഐബെല്ലിൻ്റെ ആണ് കേട്ടോ. അപ്പച്ചട്ടി കുറേ ദിവസം വാങ്ങുന്നത് വെച്ചിട്ട് ഇതിൻ്റെ വില 750 രൂപയാണ്. ഐബെല്ലിൻ്റെ ഏതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പാരൻ്റ് പേപ്പറുണ്ട്, കഴുകാനായിട്ട് നാരുണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു അപ്പച്ചട്ടി തന്നെയാണത്. ഇത് അപ്പച്ചട്ടി മൂടിയുണ്ട്. ഇടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പിടിയാണ് കേട്ടോ. ഇതൊരു പാനാണ്. ഇതും ഐബെല്ലിൻ്റെ തന്നെയാണ് കേട്ടോ. ഫ്രൈ പാൻ ഇതിലത് തന്നെയാണ്. നാരുണ്ട്. അല്ലാതെ നമ്മൾ സ്റ്റീലിൻ്റെ അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ചട്ടകം. ഇത് നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ്, നല്ല ഇതുണ്ട്. നമുക്ക് നല്ലൊരു ഫ്രൈ പാനാണ്. നമുക്ക് മീനൊക്കെ പൊരിക്കാം. നല്ല ഇതാണ്. നമുക്ക് ഇൻഡക്ഷൻ കുക്കറിലും വെക്കാം. നല്ലൊരു ഫ്രൈ പാനാണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്കൊരു പാനാണ്. നമുക്കതും കൂടി നോക്കാം.
ഇത് ഐബെല്ലിൻ്റെ ആണ് ഇതും പാന്. നല്ലൊരു പാനാണ്. നല്ല പാത്രമൊക്കെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ് ആ കടയിലത്തെ എല്ലാ സാധനങ്ങളും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നതാണ്. ഇതാണ് പാന്. അപ്പോൾ ഇത്രയും സാധനമായിരുന്നു ഞാൻ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.